നമസ്കാരം ഏവർക്കും ആദ്യമേ തന്നെ ക്രിസ്തുമസ് ആശംസകൾ ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് കുറേ സമ്മാനങ്ങളുമായിട്ട് നമ്മളെ വരവേൽക്കാൻ വരുന്ന സാന്റയുടെ ഒരു മുഖമാണ് അത്തരത്തിൽ ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിലും നമ്മൾ മലയാളികൾക്ക് വലിയൊരു സമ്മാനമായിട്ട് എത്തിയൊരു ഗസ്റ്റാണ് ഇപ്പോൾ നമുക്ക് ഒപ്പം ഇന്ന് വിശേഷങ്ങളുമായിട്ട് എത്തുന്നത് ശ്രേയ രാഘവ് സാധാരണ രീതിയിൽ ഒരു വിശേഷങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു സിംഗിൾ ട്രാക്കാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തുടങ്ങാൻ എളുപ്പമാണ് പക്ഷേ ഇവിടെ ശ്രേയയുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിംഗറാണ് മോഡലാണ് ഒപ്പം തന്നെ ആക്ട്രസ്സാണ് സോ അതിലൂടെ തന്നെയാണ് എൻ്റെ ആദ്യ ചോദ്യം ആക്ച്വലി ഒരു മൂന്ന് പദ്ധതികൾ ഒരേ സമയം തന്നെ ട്രാക്കിൽ കൊണ്ടുപോകുന്നുണ്ട് ഇതിൽ ആരായിട്ട് അറിയപ്പെടാനാണ് താല്പര്യം സിംഗറാണോ അതോ മോഡലാണോ അതോ ഇതല്ലാതെ ഒരു നല്ലൊരു വെൽ നോൺ ആക്ട്രസ് ആയിട്ടാണ് അറിയപ്പെടാൻ താല്പര്യം ഒബ്വിയസ്ലി സിംഗർ ആയിട്ട് സിംഗർ തന്നെയായിട്ടാണ് ശ്രേയയിലേക്ക് എത്തുമ്പോൾ ആദ്യം പറയേണ്ട ഒരു പേരുണ്ട് പാലയാട് യശോദ കാരണം ഒരു കാലത്ത് സിക്സ്റ്റീസിലും സെവൻറ്റീസിലൊക്കെ അത്രത്തോളം മലയാളികൾ നെഞ്ചിലേറ്റി ഒരുപാട് പാട്ടുകൾ നമുക്ക് തന്നിട്ടുള്ളതാണ് മാം സോ അതിൻ്റെ പാട്ടിൻ്റെ വഴിയിലൊക്കെ വരുമ്പോൾ അമ്മ ഇത്രത്തോളം ഒരുപാട് പാട്ടുകൾ മലയാളികൾ സമ്മാനിച്ചിട്ടുണ്ട് അപ്പോൾ ഒരേ സമയം അതൊരുപാട് സന്തോഷമുള്ള കാര്യമാണ് പക്ഷെ അത്രത്തോളം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മകളായിട്ട് എത്തുമ്പോൾ അത് കുറച്ചുകൂടി ഈസി ആയിരുന്നു അതോ കുറേ റെസ്പോൺസിബിലിറ്റികളുടെ ടെൻഷൻ ആയിരുന്നു അത് ഈ ഒരു ട്രാക്കിൽ വരുമ്പോൾ ആക്ച്വലി ഈസി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട് ഒബ്വിയസ്ലി അപ്പം ഗോപി സുന്ദർ ഗോപിച്ചേട്ടൻ ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടാണ് അപ്പം എൻ്റെ ആൻറ്റി ശ്രീജ രവി ഡബിങ് ആർട്ടിസ്റ്റാണ് അപ്പം പുള്ളിക്കാരിയാണ് ആക്ച്വലി ഗോപിച്ചേട്ടനെ പരിചയപ്പെടുത്തുന്നത് പിന്നെ അമ്മയ്ക്കും ഈ പറഞ്ഞ പോലെ ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട് സോ അങ്ങനെയാണ് ഗോപിച്ചേട്ടനാണ് എന്നെ ഇത് ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് ഇപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലബാർ സൈഡിലൊക്കെ ഇപ്പോഴും ആ പാട്ടുകൾ എത്രത്തോളം ആളുകളുടെ ഇപ്പോൾ കാടുകളിലൊക്കെ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അമ്മ പാടിയ പാട്ടുകളിൽ എത്രത്തോളം ഇഷ്ടം തോന്നിയ ഒരുപാട് സോങ്സ് ഉണ്ടെന്ന് അറിയാം അല്ല ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു പാട്ട് ഏതായിരുന്നു അമ്മ ഈ പറഞ്ഞ പോലെ സെവൻറ്റീസിലാണ് കോളേജ് ഗേൾ എന്നാണ് സിനിമയുടെ പേര് അതിൽ അരികത്ത് നമ്മൾ വന്നോട്ടെ ഒരു പിടി നെയ്ച്ചോറ് വെയിച്ചോട്ടെ എന്നൊരു നല്ല ഹിറ്റ് സോങ് ആയിരുന്നു അത് ആ സമയത്ത് സോ അത് ഈ പറഞ്ഞ പോലെ മലബാർ ഏരിയയിലെല്ലാം ഭയങ്കരമായിട്ട് ഹിറ്റായ ഒരു സോങ്ങായിരുന്നു തീർച്ചയായിട്ടും അതെ പിന്നെ ഈ മലബാറിലായോണ്ടാണ് അമ്മേനെ അധികം ആ സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ ഈ റെക്കോർഡിങ് എല്ലാ കാര്യവും ചെന്നൈയിലായിരുന്നു മദ്രാസ് മദിരാശി എന്നൊക്കെ ആ സമയത്ത് അതെ മദ്രാസ് അതെ അതെ അപ്പൊ ആ സമയം അങ്ങനെ അവിടെ പോയിട്ടൊക്കെ ആയിരുന്നു പാടിയിട്ട് വരാറ് പിന്നെ ഈ മലബാർ ഏരിയ ആയതുകൊണ്ട് തന്നെ അധികം അറിയപ്പെട്ടില്ല എന്നുള്ള ഒരു ഇതുണ്ട് ഈ പറഞ്ഞ പോലെ ജാനകി അമ്മ സുശീല അവരൊക്കെ പോലെ ആ ലെജൻസിനെ പോലെ അത്രത്തോളം ഒരു കലാകാരി തന്നെയായിരുന്നു വ്യത്യാസം നമുക്ക് ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് ഒരു സിനിമ സോങ് എന്നുള്ള രീതിയിലേക്ക് വരുന്നതിന് മുമ്പേ കെ പി എസ് പോലെ അക്കാദമി നാടകത്തിന്റെ പാട്ടുകളിലൂടെയാണ് വന്നിട്ടുള്ളത് പാടി അഭിനയിക്കും ചെയ്തിട്ടുണ്ട് സിനിമകളിലേക്ക് എത്തുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു നല്ല പാട്ടുകൾ തരുന്നു അതിനൊപ്പം തന്നെ തിരശീലയിൽ മുഖം കാണിക്കുന്നു എന്നുള്ളത് അപ്പൊ ഒരേ സമയം തന്നെ പാട്ടിനൊപ്പം തന്നെ പാലയാട് യശോദ എന്ന് പറയുമ്പോൾ ആ മുഖവും ഒക്കെ മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് അപ്പൊ ആ ഒരു വഴിയോടെ വരുമ്പോ തന്നെ ആ ഒരു ഇഷ്ടപ്പെട്ട സോങ് എന്തായാലും സിക്സ്റ്റീസിലും സെവന്റീസിലുള്ളവർക്കൊക്കെ അത്രത്തോളം സുഭിചിതമാണ് അപ്പോ ശ്രേയയുടെ ആ ഒരു സ്വരമാതൃത്തിലൂടെ തന്നെ തീർച്ചയായിട്ടും ഒരു നാലുവരി പാടാം ഈ പറഞ്ഞ കോളേജുകൾ എന്ന സിനിമയിൽ അരികത്ത് നമ്മൾ വന്നോട്ടെ ആക്ച്വലി ഈ പാട്ട് ഞാൻ മ്യൂസിക് മോജോ കപ്പ ടി വിക്ക് വേണ്ടി മ്യൂസിക് മോജോയിൽ ഞാൻ പാടിയിട്ടുണ്ട് അപ്പൊ അത് നല്ല ഒരു ട്രെൻഡിങ് ആയ ഒരു സോങ് ആണ് നോക്കാം അരികത്ത് ഞമ്മള് വന്നോട്ടെ ഒരു പീടി നെയ്ച്ചോറ് ബേച്ചോട്ടെ അങ്ങനെ തുടങ്ങുന്നത് മലബാർ സൈഡിലവരൊക്കെ ഇപ്പൊ ഒന്ന് ഓർക്ക് ശ്രേയയുടെ പാട്ടും ഒപ്പം അമ്മയുടെ മുഖമായിരിക്കും അല്ലെ അതെ അതെ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം അപ്പൊ എന്തായാലും ഇന്ന് ഇവിടെ വന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ക്രിസ്തുമസ് സമ്മാനമായിട്ടാണ് അല്ലെ കൺകൽ നീയെ ഇതിനോടകം തന്നെ യൂട്യൂബിൽ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ് ഒരുപാട് പേര് കേട്ടു ഒരുപാട് പേര് അത്രത്തോളം ഫേവറേറ്റുള്ള ഒരു കവർ സോങ് ശരിക്കും ഒരു കവർ സോങ്ങിന്റെ ഒരു കാലഘട്ടം കൂടിയാണ് അപ്പൊ അതിലൂടെയാണ് കൺകൽ നീയെ എന്നുള്ള രീതിയിലുമായിട്ട് ഒരു ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തുന്നത് കൺകൽ നീയെ വിശേഷം പറയാം കൺകൽ നീയെ ഈ പറഞ്ഞ പോലെ സാജിത്ത് ഈ പറഞ്ഞ ഞങ്ങളെ ഫാമിലി ഫ്രണ്ടാണ് എന്റെ നല്ലൊരു ഫ്രണ്ടാണ് അപ്പൊ സാജിത് ഒരു ട്യൂൺ എനിക്ക് അയച്ചു തന്നത് പുള്ളി ഇതുപോലെ മൾട്ടി ടാലന്റഡ് ആണല്ലോ ഡയറക്ഷൻ ആക്ടിങ് മ്യൂസിക് അതെ അതെ അപ്പൊ ഈ ഒരു മ്യൂസിക് പുള്ളിക്ക് മ്യൂസിക് ആൽബം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പുള്ളിയുടെ കൽബ് എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ പാടുന്നുണ്ട് ട്രാക്ക് ഓൾറെഡി പാടിക്കഴിഞ്ഞു അപ്പം നല്ല ഈ പറഞ്ഞ മ്യൂസിക്കൽ സെൻസ് ഉള്ള ആളാണ് അപ്പൊ അങ്ങനെ എനിക്കൊരു ട്യൂൺ അയച്ചു തന്നു അപ്പൊ ഇതെങ്ങനെയാന്ന് നോക്കുന്നു പറഞ്ഞു അപ്പൊ അത് കേട്ടപ്പോ തന്നെ ഒരു ഹോണ്ടിങ് ആയിട്ട് തോന്നി ആ ഒരു പാട്ട് ഭയങ്കര ഒരു
അതെ. അപ്പൊ പുള്ളി അത് പറഞ്ഞു. പിന്നെ സിബി മാത്യു ഭയങ്കര ടാലന്റ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പൊ അവനാണ് ഇത് പ്രോഗ്രാമിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ട്യൂണായിട്ട് തന്നെ ഒരു മ്യൂസിക് ആയിട്ട് തന്നെ എനിക്ക് കിട്ടി. അപ്പൊ ഭയങ്കരമായിട്ട് എനിക്ക് ഒരു പെയിൻ ആണ് ഫീൽ ചെയ്തത്. അതിലൂടെ തന്നെ അവർ തന്നെയാണ് നമുക്കൊരു കവർ സോങ് വരുമ്പോ അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വോയിസ് നമ്മൾ പ്രതീക്ഷിക്കും. ആ ഒരു വിഷ്വൽ എടുക്കുന്ന നടക്കുന്നത്. പക്ഷെ അതിലൊപ്പം തന്നെ നമ്മളെ ഒരു ഫിലിം മേക്കിങ്ങിനെ തന്നെ വലിയ രീതിയിൽ ഒരു ട്വിസ്റ്റ് ഒന്നും നമ്മൾ അധികം എക്സ്പെക്ട് ചെയ്യാറില്ല, അല്ലെങ്കിൽ അധികം കണ്ടുവരാറില്ല. അപ്പൊ നമുക്ക് ആ ഒരു വിഷ്വൽ ട്രീറ്റ് കൂടി അത്രത്തോളം ഗംഭീരമായിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ട്വിസ്റ്റും കൂടി വരുന്നത് നമുക്കൊരു സോങ്ങും അതിന്റെ വരുന്നത്. അപ്പൊ ഒരു ഫിലിം മേക്കർ തന്നെ ഇതിൽ സാജിദ് യഹ്യ എന്നൊരു അത്രത്തോളം ബ്രാൻഡ് നെയിം തന്നെ ഇവിടെ വരുന്നത് കൊണ്ട് തന്നെയായിരുന്നു ഇത്രത്തോളം റേഞ്ച് ആയി പോയത്. അതെ, തീർച്ചയായിട്ടും. ഈ പറഞ്ഞ പോലെ സാജിദിന്റെ ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എന്താ പറയാ, അത്രയും ഫിലിം ഒക്കെ എടുത്ത ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തെ അവര് ഒരു മ്യൂസിക് വീഡിയോ ചെയ്യുന്നത് പറഞ്ഞപ്പോ ഭയങ്കര ഒരു ഹാപ്പിയായി. ഈ പറഞ്ഞ പോലെ ആക്ടിംഗ് എന്ന് പറയുന്നത് എനിക്ക് അത്ര പരിചയമില്ലാതെ, കാരണം ഈ ആക്ടിങ്ങും റെക്കോർഡിങ്ങും രണ്ടും വെച്ച് നോക്കുമ്പോ, ഇപ്പൊ റെക്കോർഡിങ് പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റുഡിയോയില് ബൂത്തിൽ നിന്ന് കൂടെ ഉണ്ടാവുന്ന സൗണ്ട് എഞ്ചിനീയർ, മ്യൂസിക് ഡയറക്ടർ അങ്ങനെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവും. പക്ഷേ എങ്കിൽ ഈ പറഞ്ഞ പോലെ ആക്ടിങ് ആണെങ്കിൽ എല്ലാരും ഈ ക്രൗഡ് ഓൾ ക്രൗഡിന്റെ മുന്നിൽ നിന്നാണ് നമ്മൾ എക്സ്പ്രഷൻ കൊടുത്ത് അഭിനയിക്കേണ്ടത്. അപ്പൊ അത് കുറച്ച് കഷ്ടം തന്നെയായിരുന്നു. പക്ഷെ ഇത്രയും നല്ല ഒരു ഫ്രണ്ട്ലി ടീമായിട്ട് ഒരു ഫാമിലി മെമ്പേഴ്സിനൊപ്പം വർക്ക് ചെയ്ത ഒരു എന്താ പറയാ, ആ ഒരു ഫീൽ ആയിരുന്നു കിട്ടിയത്. ഫാക്ടേഴ്സ് തന്നെ കുറെ പേര് പാടുന്നവരുണ്ട്, അതിനെപ്പോലെ തന്നെ ആക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ ഇപ്പൊ കണ്ടിൽ നീ എന്ന് പറയുമ്പോൾ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് ഡി ഒ പി. കാരണം അത്രത്തോളം ബ്യൂട്ടിഫുൾ കുറെ പേര് സ്റ്റാറ്റസിലൂടെ ഒക്കെ തന്നെ കണ്ടുവരാ തന്നെയാണ് അതിന്റെ ഒരു വിഷൽ അത്രത്തോളം ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. ഗംഭീരാക്കിയിട്ടുണ്ട്. ശരിക്കും ലൊക്കേഷൻ അവിടെ തന്നെ ആവണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു ശരിക്കും ഒരു കവർ സോങ്ങിലേക്ക് എത്തുമ്പോ. ആക്ച്വലി മൂന്നാറായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. അല്ല, ഈ ഒരു പാട്ടിന്റെ ഫീൽ അങ്ങനെയാണ്, ഒരു തണുപ്പാണ്. അപ്പം ആ ഒരു ഫീല് അതിപ്പം കൂടുതൽ സാജിദാണ് പറയേണ്ടത്. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ മൂന്നാറ് പോലത്തെ സ്ഥലങ്ങളിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെയാണ് പറഞ്ഞത് വയനാട്, അതായിരിക്കും. ഞാൻ ഒരുപാട് ഇങ്ങനെ ഫോട്ടോസും എനിക്ക് അയച്ചു തന്നു. ടെൻറ്റഗ്രാം എന്ന് പറഞ്ഞ അതിൻ്റെ ഓണർ താഹ എന്ന് പറഞ്ഞ ഫ്രണ്ടാണ് സാജിദിൻ്റെ. അപ്പം ഇങ്ങനെ അവരെ കെയർ ഓഫിൽ കുറച്ച് ഇത് ലൊക്കേഷനും കാര്യങ്ങളും സെൻഡ് ചെയ്തപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അതിനെ പറ്റിയൊരു ഫീൽ തോന്നി. അപ്പം അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വയനാട്ടിലേക്ക് പോയത്. അപ്പം ആ സമയത്ത് ഭയങ്കര മഴയും ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അതെ, കറക്റ്റ്. അതിൽ ആ പാട്ടില് ഒരു വരിയുണ്ട് ഇങ്ങനെ, മഴയിൽ നനയുമ്പോ അങ്ങനെ ഒരു. അപ്പൊ ആ സീനില് ശരിക്കും മഴ അപ്പം വന്നു, അതൊരു ഭയങ്കര ഒരു അതിശയമായി തോന്നി. ശരിക്കും ശരിക്കും അനസും സ്റ്റൈലും ശരിക്കും തൃശൂർ വൈശാലിയും പോലെയായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ഒരു വരിയിൽ നിർത്തിയാ പോരാ. കാരണം കണ്ടൽ നീയെ എന്നുള്ള ഒരു ആ ഒരു ഗിഫ്റ്റ് ആണ്, അതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്. എന്തായാലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ഇപ്പൊ സ്റ്റൈലോടെ ഇപ്പൊ ആ പാട്ട് കേൾക്കാൻ തന്നെയായിരിക്കും. സോ നമുക്ക് പാട്ട് കേൾക്കാം. ഈ കണ്ണുകളിൽ നിറയെ താരപ്പൂ പോൽ ഇപ്പോഴാണ് ആ ഒരു കവർ സോങ് കഴിഞ്ഞപ്പോ ഇത്രത്തോളം ഒരു എക്സ്പ്രഷൻസ് ഇത്രത്തോളം ഫീൽ കൊടുത്തിട്ട് എങ്ങനെ പാടാൻ പറ്റുമെന്ന ചോദ്യം ഇതുവരെ ഉണ്ടായിരുന്നു. ഇപ്പഴുള്ള ഒരു ഉത്തരം കിട്ടി. കാരണം ഇപ്പൊ പോലും പാടുമ്പോ എങ്ങനെയായിരുന്നു ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ, അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിന്ന് ചെയ്യുന്നത്. ഫീൽ വിട്ടിട്ടില്ല അല്ലെ? അപ്പൊ ഉള്ളിൽ ഒരു ഉറക്കി എടുക്കുന്ന ഒരു നടിയുണ്ട്. പറഞ്ഞ പോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറെ സിനിമകളിൽ മുഖം കാണിക്കാനുള്ളത് തന്നെയാണ്. അപ്പൊ ഇപ്പൊ ഇതിലേക്ക് വരുമ്പോ തന്നെ, ഈ ഒരു സോങ്ങിലേക്ക് വരുമ്പോ തന്നെ, ഒരു 2013 മുതൽ ശ്രേയ ഒരു ശബ്ദം മലയാളിക്ക് അത്രയും പരിചിതമാണ്. അലാഞ്ചി സുന്ദരികളിലൂടെ അതും അത്രത്തോളം എന്താ പറയാ, സിംഗേഴ്സ് ആഗ്രഹിക്കുന്ന ഗോപിസുന്ദർ അത്രത്തോളം ഗ്രേറ്റ് മ്യൂസിക് ഡയറക്ടറിന്റെ ഒപ്പം തന്നെ ഒരു എൻട്രി കിട്ടുന്നു. അപ്പൊ അതിൽ തന്നെ ഫസ്റ്റ് സോങ് തന്നെ അത്രത്തോളം നെഞ്ചിലേറ്റിട്ടുണ്ട് മലയാളികൾ. അപ്പൊ എങ്ങനെയായിരുന്നു ഒരു തുടക്കം 2013 അലാഞ്ചി സുന്ദരികളിലേക്ക് വരുന്നത്? എങ്ങനെയായിരുന്നു ഈ പറഞ്ഞ പോലെ ഗോപിച്ചേട്ടൻ ആദ്യം ഇപ്പൊ ഈ ശ്രീജാൻറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ എന്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ പാടുന്നത് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ ഒരു സ്റ്റൈലല്ലേ, രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ സിംഗേഴ്സിന് ആദ്യം ബാക്ക്ഗ്രൗണ്ട് സ്കോർ പാടിപ്പിച്ചു നോക്കും. പിന്നെ ഒബ്വിയസ്ലി ഒരു പുതിയ സിംഗേഴ്സിനൊക്കെ എന്താ പറയാ, ഈ പാടിപ്പിക്കാം, പുള്ളി പാടിപ്പിക്കുന്ന ആളാണ്. അപ്പൊ അതൊരു ഈ എ ആർ റഹ്മാൻ അതുപോലത്തെ കുറച്ച് പേര്, അതെ അതെ അതെ, അതാണ് ആ എക്സ്പെരിമെന്റിലൂടെ നമ്മൾക്ക് ആ ഒരു അവസരം കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഹമ്മിങ്സ് പാടി
പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ചില നമ്മൾ പാടി പാടി വന്നിട്ട് ചില സീനുകളിൽ നമ്മൾ തന്നെ ഓണായിട്ട് ഹമ്മിങ് എടുക്കാൻ പറയും. അപ്പോൾ ട്യൂൺ ഓണായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം അതൊരു ഭയങ്കര എന്താ നമ്മളൊരു കമ്പോസറായി മാറാണ് ചെറിയൊരു രീതിയിൽ നമ്മൾക്ക് തന്നെ ആ ട്യൂൺ ഇങ്ങനെ. അപ്പം നമ്മൾ തന്നെ ഇങ്ങനെ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ പാടിയിട്ടാണ് ആക്ച്വലി അഞ്ചു സുന്ദരികൾ എന്ന് പറഞ്ഞ സോങ്ങിൽ ഏതൊരു സിംഗർ ആ സമയം വന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ പാടിക്കൊണ്ട് ഈ ഹമ്മിങ് പാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതെ, അപ്പൊ അങ്ങനെയാണ് അമൽ നീരദ് ഇങ്ങനെ ഒരു ഫിലിം. എനിക്ക് അറിയില്ലായിരുന്നു കൂടെ പാടിയത് കുനാൽ ഗഞ്ചാവാല എന്ന് പറഞ്ഞ ബോളിവുഡ് സിംഗർ ആണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ട്രാക്ക് പാടി. അപ്പൊ അമൽ നീരദ് സാറ് അങ്ങനെ എല്ലാ സിംഗേഴ്സിനെയും എടുക്കുന്ന ഒരാളല്ല, ഭയങ്കര പുള്ളി തന്നെ സെലക്റ്റീവ് ആണ്. അപ്പം ഭാഗ്യവശാൽ അത് ഓക്കെ ആണെന്ന് പറഞ്ഞു. അതെ അതെ, മൂന്ന് പ്രോജക്റ്റ് ചെയ്തു. പിന്നെ ഞാൻ ഗോപിചരന്റെ ചെയ്തത് റോൾ മോഡൽസ്. റോൾ മോഡൽസ് അല്ല, അത് എന്തോ റോൾ മോഡൽസിന് ശേഷം അതിനു മുന്നേ സോറി അരികിൽ ഒരാൾ നല്ല സിനിമ പാടിയിരുന്നു. പിന്നെ റോൾ മോഡൽസ്, കിസ്മത്, പിന്നെ വേറെയും പടങ്ങൾ പാടിയിട്ടുണ്ട് വേറെ ഡയറക്ടേഴ്സിന്റെ, പക്ഷെ അതൊന്നും വന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് പറയുന്നില്ല. കിസ്മത്ത്, അതെ അതെ, സുമേഷ്, അത് ഒരു നല്ല ഹിറ്റ്, അഞ്ച് സുന്ദരികളിന് ശേഷം ഒരു ഹിറ്റ്. അതെ, നിളമടൽ തരികളിൽ കാലഘട്ടത്തിൽ കൂടി അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു സോങ് കൂടിയായിരുന്നു. അതെ, അപ്പോ അതുകൂടെ രണ്ടുപേരും നിളമണൽ തരികളിൽ നിറനിലാരാവുകൾ അങ്ങനെ ഇങ്ങനെ പിച്ച്. ശരിക്കും ഈ സമയത്ത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പാടി അറിയാതെ പോലും ഇപ്പൊ പാട്ട് അറിയാത്തവരെ പാടി പോകുന്ന ഒരു സോങ് ആയിരുന്നു. സ്റ്റാറ്റസിലൂടെ അത്രത്തോളം കണ്ട ഒരു സോങ് കൂടിയായിരുന്നു. ഇപ്പൊ ഇതിലേക്ക് വരുമ്പോ തന്നെ നേരത്തെ പറഞ്ഞ ഒരു കമ്പോസർ ആയിട്ട് അതിന്റെ ഇടയ്ക്ക് ഒരു എക്സ്പീരിയൻസും കിട്ടി എന്നുള്ളത്. ഇപ്പൊ എ.ആർ. റഹ്മാൻ പോലുള്ള വലിയ ഡയറക്ടേഴ്സ്, മ്യൂസിക് ഡയറക്ടേഴ്സ് ഇപ്പൊ പുലർച്ചെ സമയത്തൊക്കെയാണ് ഇതിന്റെ റെക്കോർഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ പാടിക്കാന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും അത്തരത്തിൽ ശരിക്കും എപ്പോഴും നമ്മുടെ ഗോപിയണ്ണാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ സുശീൻ ഷാ പോലുള്ള ഒരു കാലഘട്ടത്തിലെ ഡയറക്ടേഴ്സിലേക്ക് എത്തുമ്പോഴാണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ പരീക്ഷിക്കാറുണ്ട്. ശരിക്കും അതുകൊണ്ടുള്ള തീർച്ചയായിട്ടും ഇപ്പൊ അതെ, ഈ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ പാടുന്ന സമയത്തൊക്കെ ഞാൻ എന്താ പറയുക, ത്രൂ ഔട്ട് പാടിയിട്ടുണ്ട്. അതായത് രാവിലെ ഇരുന്ന് ഒരു 5 ഫിലിംസ് ഒക്കെ ഗോപിചേട്ടനൊപ്പം ചെയ്തിട്ടുണ്ട്. തെലുഗു, കന്നഡ, മലയാളം തന്നെ 2-3 എണ്ണം. അപ്പൊ ഇതൊക്കെ ഇതിലൊക്കെ പാടുകയും വേണം. ഈ പറഞ്ഞ പോലെ ഗിറ്റാറിസ്റ്റ് ഒരു ഭാഗം ഉണ്ടാവും, വയലിനിസ്റ്റ് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്താ പറയുക, അവിടെ ഇരിക്കും, ഫുൾ ടൈം ഇരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നെക്സ്റ്റ് ഡേ, ഇപ്പൊ രാവിലെ ഇന്ന് ഇരുന്ന് കഴിഞ്ഞാൽ രാത്രി നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് 4 മണി വരെയൊക്കെ ഇരുന്നിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ ത്രൂ ഔട്ട് അങ്ങനെ അതൊരു കാലഘട്ടമായിരുന്നു. തീർച്ചയായിട്ടും അത്, തീർച്ചയായിട്ടും അതിന്റെ മാറ്റമുണ്ട്. പിന്നെ ഈ ടച്ച് വിടാൻ പാടില്ല, അതാണ്. ഇപ്പൊ എനിക്കൊരുപാട് ഇതിന്റെ ഇടയിൽ ബ്രേക്ക് വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, എന്റെ അമ്മ ബെഡ് റിഡൻ ആയിരുന്നു. അമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്നെ ഒരു പാട്ടുകാരി ആക്കുക എന്നുള്ളത്. അത് കാണും ചെയ്തു, പക്ഷെ അമ്മ പെട്ടെന്ന് പോയി. അമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ഒരു വർഷത്തോളം കിടപ്പിലായി. അപ്പൊ അമ്മ എന്നെ ടേക്ക് കെയർ ചെയ്യേണ്ടി വന്നു. അതിന്റെ ഒപ്പം തന്നെ നമുക്കൊരു കുറച്ച് ക്വസ്റ്റ്യൻ കിടക്കാം. ഒന്നില്ലെങ്കിൽ രണ്ടിലൊന്ന് എന്നുള്ള ഉത്തരം, അതിന്റെ ഒപ്പം ബട്ട് വൈ, എന്തുകൊണ്ടാന്നുള്ള രീതിയിൽ കൂടി കേൾക്കണം. ഓക്കെ, സോ ഫസ്റ്റ് ഓഫ് ഓൾ, പ്ലേബാക്ക് സിംഗർ, കവർ സോങ് സിംഗർ ഏതാണ്? അയ്യോ, അത് ഭയങ്കര കൺഫ്യൂഷൻ ഉള്ള ഒരു ചോദ്യമാണ്. രണ്ടും ചൂസ് ചെയ്യാൻ പറ്റുമോ? പ്ലേബാക്ക് തന്നെയാണ് നമുക്ക് എന്താ പറയാ കൂടുതൽ അറിയപ്പെടുന്നതും. ഈ പറഞ്ഞ പോലെ അത് തീർച്ചയായിട്ടും അതാണ് പറഞ്ഞത്. രണ്ടിനും രണ്ട് അതിൻ്റെതായ ഒരു എന്താ പറയാ ഇതുണ്ട്, വാല്യൂ ആയിട്ടുള്ള സംഭവമുണ്ട്. അപ്പൊ അങ്ങനെ വേർതിരിച്ച് പറയാൻ ഇത് കഷ്ടമാണ്. എന്നാലും പ്ലേബാക്ക് ആണ് കുറച്ചുകൂടെ. അതെ, അതാ താല്പര്യം. പെട്ടെന്ന് രാവിലെ എണീറ്റിട്ട് നോക്കുമ്പോ ഒരു കോളി വരാണ്. കോളി വന്നിരിക്കുമ്പോ രജനി സാറിന്റെ മൂവി സംഗീതത്തിലെ ഒരു സോങ് വരും. അതേ സമയത്ത് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് 30 മിനിറ്റ്സ് കഴിഞ്ഞപ്പോ പൃഥ്വിരാജിന്റെ കോൾ, ലാലേട്ടനൊപ്പം അടുത്ത ഹീറോയിലായിട്ട് സ്റ്റൈൽ ആയിരുന്നു. സോ ഏത് ചൂസ് ചെയ്യും? തീർച്ചയായിട്ടും രജനി സാറിന്റെ എ ആർ റഹ്മാൻ സോങ് ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്. എന്നാലും പ്രിഫറൻസ് കൊടുക്കുന്നത് അത് തന്നെയാണ്. ശരിക്കും ഒരു സിനിമ മേഖല എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു സംഭവമാണ് കാസ്റ്റിംഗ് ഹൗസിനെ കുറിച്ചിട്ട്. അല്ലെ, എപ്പോഴും മീറ്റർ ക്യാമ്പയിൻ ആണെങ്കിൽ പല വിവാദങ്ങളും അതുവഴി വരാറുണ്ട്. സിംഗിങ് ഒരു ട്രാക്കിൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ല, പക്ഷെ സിനിമ മേഖലയായിട്ട് അത്രയും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. സോ ആ ചോദ്യം വരുമ്പോ തന്നെ ശ്രേയയുടെ ഫേസിൽ ഒരു എക്സ്പ്രഷൻസിൽ വെക്കാണ് എന്തൊക്കെയോ പുറത്തു വരാനുണ്ട്, വെളിപ്പെടുത്താനുണ്ട്. സത്യത്തിൽ അത്തരം അപ്രോച്ചുകൾ ഈ ഒരു പാട്ടിന്റെ വഴിയിൽ ഉണ്ടാവാറുണ്ടോ അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി പാട്ടിൻ്റെത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അധികം ഈ ആക്ടിങ് ആ ഒരു മേഖല നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. അത് ചെറുതായിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ, ഞാൻ പറയുന്നത് ഏത് ഫീൽഡാണെങ്കിലും നമ്മൾ ബോൾഡായിട്ട് നിന്ന് അതിനെ ഒരു ഫേസ് ചെയ്തിട്ട് സംസാരിക്കാൻ ഇല്ല നോ അല്ല എന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നവും ഇല്ല. അതാണ് ചെറുതായിട്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മള് ഈ പാട്ടിനായിട്ട് വേറെ ഒരു തലവേദനകളൊന്നുമില്ല. നമ്മള് പോയി പാടി പിന്നെ വീട്ടിലേക്ക് വരും. ഇപ്പം ആക്ടിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഞാൻ എനിക്ക് അത്ര ഫിലിമ ചെയ്തിട്ടൊന്നും എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പം ഇത് പറയുകയാണെങ്കിൽ നമ്മൾ പാടുക വീട്ടിൽ വരിക, അപ്പം അധികം ഇങ്ങനത്തെ ഒന്നും ഫേസ് ചെയ്യേണ്ടി അധികം വന്നിട്ടില്ല. പക്ഷെ ചെറുതായിട്ടൊക്കെ ഇങ്ങനത്തെ ഇത് എന്താ പറയാ, ചെറുതായിട്ടൊക്കെ അപ്രോച്ചസ് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൺകൽ നീയെ എന്നുള്ളൊരു പാട്ടിലൂടെ തന്നെ ആ ഒരു സ്വരമാധുര്യവും ഒപ്പം തന്നെ ആ ഒരു സൗന്ദര്യം ഒക്കെ ആ ഒരു ഫ്രെയിമുകളിലൊക്കെ നിറഞ്ഞു നിന്ന് എന്താ ഒരു ക്രിസ്മസ് വഴിയിൽ ഇങ്ങനെ എത്തി നിൽക്കുകയാണ്. സോ എന്താണ് ഫ്യൂച്ചർ, അടുത്ത പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്, ഫ്യൂച്ചർ എന്താണ് നിങ്ങൾ മലയാളികൾക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാവുന്ന? ഇത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഫിലിം ഫീൽഡാണ്. സോ അധികം ഈ പറഞ്ഞ പോലെ ഒരു കെയർഓഫിലാണ് എല്ലാവരും പാടുകയൊക്കെ ചെയ്യുന്നത്. കോണ്ടാക്ട്സ് ആണ് മെയിൻ വേണ്ടത്. ഞാൻ ബേസിക്കലി എന്താ പറയുക, ഈ ഇത് അന്വേഷിച്ച് ഈ പാട്ടുകൾ വേണം എന്താ പറയുക, അങ്ങനെ പോകുന്നത് വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഫ്രണ്ട് സർക്കിൾ ഇപ്പം സാജിദ് അങ്ങനെയൊന്നുമില്ല. എന്നാലും ഞാൻ ഫോളോ അപ്പിന് വളരെ മോശമാണ് ആക്ച്വലി. പിന്നെ ഈ പറഞ്ഞ പോലെ ഓൺ സോങ്സ് ഇപ്പോൾ കമ്പോസ് ചെയ്ത് അങ്ങനെ മ്യൂസിക് വീഡിയോസ് ചെയ്യാൻ ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അപ്പം അതാണ് ഇനിയിപ്പോൾ എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്. രണ്ടും മൂന്ന് മ്യൂസിക് ചെയ്തിട്ട് അത് വീഡിയോ ചെയ്യാൻ, പിന്നെ അതുപോലെ അഭിനയിക്കാൻ വിളിച്ചാൽ അത് എന്തായാലും പോകും. അതെ, പാടാൻ വിളിച്ചാൽ തീർച്ചയായിട്ടും. ഈ പറഞ്ഞ പോലെ തടിയുണ്ട് ഞാൻ, എല്ലാവരും പറയും സ്ലിം ആവണം അങ്ങനെയാണ്. പക്ഷേ അതെ, ഞാനിപ്പോൾ ഞാനിപ്പോ തടിയുള്ള ഒരാളാ. ഇപ്പൊ സായ ഇതുപോലെ പറയാറുണ്ട്, എന്തിനാട്ടി നീ എന്ന് അഭിമാനിക്ക്, തടിയാണ് നമ്മൾ തലശ്ശേരിക്കാറാണ്. അപ്പൊ അത് ഉള്ളത് എങ്ങനെയാ, നമ്മൾ എങ്ങനെയാണോ അത്. അപ്പൊ ഇത് ഈ ഒരു ഇത് വെച്ചിട്ട്, ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. അപ്കമിംഗ് പ്രൊജക്ട്സ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു സൂചന കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് സാജി ആയ പോലെ തന്നെ അടുത്ത കൽബ് പാട്ടാണ് ഇനിയിപ്പം വരുന്നത്. ഒരു സൗഹൃദ കൂട്ടിൽ തന്നെ വീണ്ടും വീണ്ടും സംഭവിക്കാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും ക്രിസ്തുമസിനെ സംബന്ധിച്ചിടത്തോളം 2020 2021 അടക്കാണ് കുറെ പ്രതീക്ഷകളൊക്കെ തരുന്നുണ്ട് ഞങ്ങൾക്കും. അതുവഴി ശ്രേയക്കും ഒപ്പം അല്ലെ, ശ്രേയ എന്നുള്ള പേര് തന്നെ നമ്മൾ എപ്പോഴും കേൾക്കുമ്പോ പാട്ടാണ് ഓർമ്മ വരിക അല്ലെ. ശ്രേയകുട്ടിയാണെങ്കിലും അപ്പൊ മലയാളികൾക്ക് പുതിയ പുതിയ ശ്രേയകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാവിയും ഒക്കെ നല്ല കലക്കനാവട്ടെ. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡ് തീരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു ആ ഒരു ഏകാന്തം ആ ഒരു പാട്ടിന്റെ രണ്ടു വരികളിലൂടെ തന്നെ നമുക്ക് ഈ ഒരു ക്രിസ്മസ് ആഘോഷത്തിന് ഒരു ഏകാന്തം ജന്മങ്ങൾ തന്യാമം, അതാണ് ആക്ച്വലി മെയിൽ പാടിയിരിക്കുന്നത്. എൻ്റെ പോർഷൻ ഞാൻ പാടാം. എന്നും രാവും പകലും ഈ വെണ്ണിൽ പിച്ച് കിട്ടുന്നില്ല. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസിന്റെ ആശംസകൾ. സോ ശ്രേയയിലൂടെയാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് കൂടി ഒരു ആഘോഷത്തിന് അത്രയും ബ്ലാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എന്താണ് പ്രേക്ഷകരോട് എന്താ പറയുക? ഈ പറഞ്ഞ പോലെ എല്ലാവരും എന്നെപ്പോലെ പുതിയ അപ്കമിങ് സിംഗേഴ്സിനെ എന്താ പറയുക, അതെ പക്ഷേങ്കിൽ ഈ പറഞ്ഞ പോലെ അധികം ഞാൻ പാടിയിട്ടില്ല. ഈ എല്ലാവർക്കും ഇന്റർവ്യൂസിന് ഞാൻ അധികം അറ്റൻഡ് ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അധികം അറിയില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് എന്താ പറയുക, എല്ലാവിധ സപ്പോർട്ടും പ്രേയേഴ്സും ഒക്കെ ഉണ്ടാവണം കൂടെ. ഓക്കെ, സോ താങ്ക് യു സോ മച്ച്. താങ്ക് യു.